ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി സ്കീമാറ്റിക്സ് ടൂള് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഫീച്ചേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചു തരാം എന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടൂള് നിങ്ങൾക്ക് ആദ്യമായിട്ട് സ്കീമാറ്റിക്സ് ടൂളൊക്കെ ഉപയോഗിച്ച് നോക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു ടൂളാണ്. കാരണം നിങ്ങൾക്കത് 1 മന്തിനൊക്കെ വേണമെങ്കിൽ പർച്ചേസ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുതന്നെ 6 മന്ത് 1 ഇയർ. അപ്പോൾ നിങ്ങൾ 1 മന്ത് ഉപയോഗിച്ച് നിങ്ങൾക്കത് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ അതൊരു 1 ഇയറിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് ഉപയോഗിച്ചാൽ മതി. അതുപോലെ തന്നെ ഇതിൽ മോഡലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ മോഡൽസ് മാത്രമാണ് ഇപ്പോൾ ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് ഫ്യൂച്ചറിൽ ഇനിയും പഴയ മോഡൽസും അതുപോലെ തന്നെ ഒരുപാട് മോഡൽസൊക്കെ അപ്ഡേറ്റഡ് ആവും എന്ന് വിചാരിക്കാം. അതുപോലെ തന്നെ ഇതിൽ കുറച്ച് അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ആ ഒരു സ്കീമാറ്റിക്സ് ടൂൾ ഓപ്പൺ ആക്കിയിട്ട് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നൊക്കെ ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് മുമ്പ് ആദ്യമായിട്ട് ഒരു ചാനൽ കാണുന്നവരാണ് നിങ്ങളെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇതിന് കൂടെ ഒരു ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ആ ഒരു വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ഈ ഓപ്പൺ ആക്കി വെച്ചിട്ടുള്ളതാണ് നമ്മുടെ ടൂള്. ഓക്കെ, ഇതിൻ്റെ പേരാണ് ES ടെക് സ്കീമാറ്റിക്സ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്, ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമുക്കുള്ളത് സ്മാർട്ട് ഫോൺ ഗൈഡ് ലൈൻസ് ആണ്. അതേപോലെ തന്നെ അടുത്തതായിട്ട് നമുക്ക് വരുന്നത് സ്കീമാറ്റിക്സ്, പിന്നെ നമുക്ക് വരുന്നതാണ് PCBs ബിറ്റ് മാപ്പിംഗ് എന്ന് പറയുന്നത്. അങ്ങനെ നാലാമത്തെ ഒരു ഫീച്ചർ ഉണ്ട് ഇതിൽ, മൾട്ടി ലെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫീച്ചർ. ഇതൊരു അടിപൊളി ഫീച്ചറാണ്. എന്താ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് മുമ്പ് 1 ബൈ 1 ആയിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. അപ്പോൾ സ്മാർട്ട് ഫോൺ ഗൈഡ് ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള സ്കീമാറ്റിക്സ് ടൂളുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് അറിയുന്ന ഒരു സംഗതി തന്നെയാണിത്. അപ്പോൾ ഉപയോഗിക്കാത്തവരാണെങ്കിൽ മനസ്സിലാക്കാൻ സാധ്യതയില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം. അപ്പോൾ ഏതെങ്കിലും ഒരു മോഡൽ, നമുക്കിപ്പോൾ സാംസങ് ആണെങ്കിൽ സാംസങ്ങിൽ ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ അതിൽ ആ ഒരു സാംസങ്ങിൽ അവർ കൊടുത്തിട്ടുള്ള മോഡൽസ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ട് ഇവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ പുതിയ മോഡൽസാണ് ഇവർ ഏറ്റവും കൂടുതൽ ആഡ് ചെയ്തിട്ടുള്ളത്. പഴയ മോഡൽസ് കുറവാണ് ഇതിൽ. ഓക്കെ, വെറുതെ നമുക്ക് ഏതെങ്കിലും ഇപ്പോൾ ഒരു സാംസങ്ങിൻ്റെ J7 എന്ന് പറയുന്ന മോഡലൊന്ന് ഓപ്പൺ ആക്കി നോക്കുക. ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതിനുള്ളിൽ കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതിലുള്ള ഓരോ ഭാഗങ്ങളാണ് ഇപ്പോൾ ഓഡിയോ സർക്യൂട്ട്, അതുപോലെ തന്നെ ചാർജർ ഡാറ്റ, ഡയോഡ് വോൾട്ടേജ് ഡ്രോപ്പ്, അതുപോലെ തന്നെ ഫ്രണ്ട് ക്യാമറ, ഹോം കീ ആൻഡ് ടച്ച് കീ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമുക്ക് ഒരുപാട് ഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓഡിയോ സർക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിൽ ജസ്റ്റ് ഒന്ന് ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ആ ഒരു ഭാഗം ഓപ്പണായി വരും. അപ്പോൾ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ വളരെ സിമ്പിളായൊരു കാര്യം, ഇപ്പോൾ നമുക്കൊക്കെ അറിയാം, നമ്മൾ ഗൂഗിളിൽ എന്ത് ചെയ്യാറുണ്ട്, നമ്മളിപ്പോൾ ഒരു ചാർജിങ്ങിൻ്റെ വേ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഗൂഗിളിൽ ചാർജിങ് വേ എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് മോഡൽ അടിച്ചിട്ട് അതിൻ്റെ കൂടെ ചാർജിങ് വേ എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യും. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു സംഭവമാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഇതേ സംഗതി ഇതിൽ വളരെ വൃത്തിയായിട്ട് വളരെ ക്ലാരിറ്റിയിൽ നമുക്ക് വരച്ച് വെച്ചതാണ് ഇതിലുള്ളത്. അപ്പോൾ ഈ ഒരു ടൂൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒന്നുകൂടെ നല്ല ക്ലാരിറ്റിയിൽ കാണാൻ കഴിയും. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുമെങ്കിലും പക്ഷെ ഇത്ര വ്യക്തമായിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഓരോ കണക്ഷൻസ് കൃത്യമായിട്ട് എവിടേക്കാണ് പോകുന്നത് എന്നൊന്നും നമുക്ക് ഇതുപോലെ അത്ര വൃത്തിയായിട്ട് എന്ത് ചെയ്യില്ല, കിട്ടൂല. അപ്പോൾ ഈ ഒരു ടൂൾ ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത് ഈ ഒരു സ്കീമാറ്റിക്സ് ടൂളിൽ മാത്രമല്ല, നമുക്ക് മറ്റുള്ള എല്ലാ സ്കീമാറ്റിക്സ് ടൂളിലും ഈ ഒരു ഓപ്ഷന് അവൈലബിൾ ആണ്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്തതായിട്ട് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഭാഗമാണ് സ്കീമാറ്റിക്സ്. നമുക്കറിയാം ഇന്ന് പല മോഡലുകളുടെയും സ്കീമാറ്റിക്സ് ഡയഗ്രാം, പലത് എന്നാൽ ഒട്ടുമിക്ക മോഡലുകളുടെയും സ്കീമാറ്റിക്സ് ഡയഗ്രാം നമുക്ക് ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എന്ന് കരുതി നമുക്കിപ്പോൾ കിട്ടൂല. നമുക്കിപ്പോൾ ഇതുപോലുള്ള ടൂളുകൾ അത്യാവശ്യമാണ്. ഇത്തരം ടൂളുകൾ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് മോഡൽസ് നമുക്ക് കാണാം. അതുപോലെ തന്നെ അൽക്കാട്ടുള്ള സ്യൂസ്, അതുപോലെ സാംസങ്, പിന്നെ നമുക്കിതിൽ ഐഫോണും ഒക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഐഫോണൊക്കെ ആണെങ്കിൽ നമുക്ക് ഏതൊക്കെ മോഡൽസ് ഉണ്ട് നോക്കാം. ഐഫോൺ ഇപ്പോൾ 12 Pro Max വരെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നമുക്ക് 13 സീരീസും വന്നിട്ടില്ല, 12 Pro Max വരെ ഇതിൽ അവൈലബിൾ ആണ്. ഏകദേശം ഐഫോൺ 4 മുതൽ 12 Pro Max വരെ ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. നമുക്ക് ഒരുപാട് ഭാഗങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഇതിൽ നമുക്ക് കൃത്യമായിട്ട് നമുക്കൊരു മദർ ബോർഡ്, ആ മദർ ബോർഡിൽ എങ്ങനെയൊക്കെയാണ് ആ ഒരു കമ്പോണൻറ്റുകൾ ഉള്ളത് എന്നുള്ളതിൻ്റെ ഒരു ലേഔട്ടാണ് ഇപ്പോൾ നമുക്ക് ഓപ്പണായി വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം. സൂം ചെയ്യുമ്പോൾ എത്രത്തോളം ക്ലാരിറ്റി ഉണ്ട് എന്നുള്ളതൊക്കെ. ഓക്കെ, ക്ലാരിറ്റിക്കൊന്നും കുറവില്ല, നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലാരിറ്റി തന്നെ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നുണ്ട് കമ്പോണൻസ്. കാരണം ചില ഡയഗ്രാമൊക്കെ നമ്മൾ ഓപ്പൺ ആക്കുമ്പോൾ ക്ലാരിറ്റി വളരെ കുറവായിരിക്കും. ഇതിൽ നല്ല ക്ലാരിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ നമുക്ക് സ്കീമാറ്റിക്സ് RF എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. അതുപോലെ തന്നെ ഒന്നും കൂടി സ്പീഡ് കാര്യങ്ങൾ, അതുപോലെ ലാഗ് കാര്യങ്ങളൊക്കെ കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. ചില ടൂളിലൊക്കെ നമുക്ക് ഭയങ്കര ലാഗായിരിക്കും, അത് ഇല്ല. ഓക്കെ, അപ്പോൾ ഇതും എന്താ പറയുക, സ്കീമാറ്റിക്സ് ഡയഗ്രാം
ആണെങ്കിലും നല്ല ക്ലാരിറ്റി കാര്യങ്ങളും ഒക്കെ നല്ല വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സ്കീമാറ്റിക്സ് എന്ന് പറയുന്ന ഒരു പേജ് നമുക്ക് നോക്കാനുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ഇതിൽ വരുന്നതാണ് ബിറ്റ് മാപ്പ്. ബിറ്റ് മാപ്പ് ആണെങ്കിലും പലർക്കും അറിയുന്നതായിരിക്കും എന്താണ് ബിറ്റ് മാപ്പ് എന്ന്. ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കാം ഏതെങ്കിലും ഒരു മോഡൽ. ഇപ്പോൾ ഒരു ഐഫോൺ തന്നെ ആയിക്കോട്ടെ. ഐഫോൺ ഓപ്പൺ ആക്കുമ്പോൾ നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത് ഇതിലാണെങ്കിലും നമുക്ക് ഐഫോൺ 13, 14 നമുക്ക് അവൈലബിൾ ആണ്. പക്ഷെ ഇതിൽ 13 എന്താ പറയുക, ഇതിൽ അവൈലബിൾ അല്ല. ഓക്കെ, ഏറ്റവും പുതിയ മോഡലാണല്ലോ 14 സീരീസ് ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് 14 പ്രോൻ്റെ നമുക്ക് ഒരു RF ബോർഡിൻ്റെ ഒരു ബിറ്റ് മാപ്പ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ 14 പ്രോയുടെ RF ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ വരുന്ന ഫോണുകളൊക്കെ ഡബിൾ ലെയർ ആണ്. അതുകൊണ്ട് RF ബോർഡ് അതുപോലെ തന്നെ ഒരു മെയിൻ ബോർഡ് എന്ന് പറയുന്ന 2 ബോർഡുകൾ ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ബോർഡിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരൊറ്റ പീസിൻ്റെ, അതായത് സാൻഡ്വിച്ച് ബോർഡ് വരുന്നതിൻ്റെ അതിൻ്റെ ഒരു പീസിൻ്റെ 2 ഭാഗങ്ങളാണ് ഈ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എന്താ ബിറ്റ് മാപ്പ് എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി ഒന്ന് പറഞ്ഞു തരാം. ഇപ്പോൾ നമ്മളൊരു IC ഒക്കെ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു IC നമ്മൾ സൂം ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൽ ഈ ഒരു ബ്ലൂ കളർ കാണുന്നതൊക്കെ നമുക്ക് നോ കണക്ഷൻ ആയിരിക്കും. അതേപോലെ തന്നെ ഇതിൽ നമുക്കൊരു ഗ്രേ കളർ കാണാൻ കഴിയും. ഈ ഗ്രേ കളർ ഒക്കെ നമുക്ക് ഗ്രൗണ്ടാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഒരു IC എടുത്തിട്ട് നമ്മളെ കയ്യിൽ നിന്ന് കണക്ഷൻസൊക്കെ ബ്രേക്കായി അല്ലെങ്കിൽ മിസ്സായി പോയി കഴിഞ്ഞാലൊക്കെ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം, മനസ്സിലാക്കാൻ പറ്റും ആ കണക്ഷൻസ് എവിടുന്നാണ് വരുന്നത് എന്താണെന്നൊക്കെ. അപ്പോൾ അത് എവിടുന്നാണ് വരുന്നതെന്ന് അറിയാൻ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്താൽ മതി, നമുക്ക് ഈ ഒരു പ്രിൻ്റാണ് ഇപ്പോൾ IC എടുത്തപ്പോൾ പോയതെങ്കിൽ ഈ ഒരു പ്രിൻറ്റിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ആ ഒരു പ്രിൻറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രിൻറ്റ് അല്ലെങ്കിൽ അതിലേക്കുള്ള കണക്ഷന് എവിടെ നിന്നാണ് വരുന്നതെന്ന് ഇതുപോലെ ഒരു ലൈന് വരച്ചിട്ട് നമുക്ക് കാണിച്ചു തരും. അപ്പോൾ ഈ ഒരു ലൈന് ചിലപ്പോൾ നിങ്ങൾ ചുമ്മാ ടൂൾ എടുത്തു കഴിഞ്ഞാൽ വന്നോളണം എന്നില്ല. ഇവിടെ താഴെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, സ്പൈഡർ ലൈൻ എന്ന് പറഞ്ഞിട്ട്. ഈ സ്പൈഡർ ലൈൻ ഓൺ ആണെങ്കിൽ മാത്രമേ ആ ഒരു ലൈൻ നമുക്ക് കാണുള്ളൂ. കണ്ടല്ലോ, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലൈനാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ സ്പൈഡർ ലൈൻ ഓൺ ആക്കി വെക്കണം, എങ്കിൽ മാത്രമാണ് ഈ ഒരു ലൈൻ ഇതുപോലെ പോകുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ലൈന് പോകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു കണക്ഷൻ എവിടെ നിന്നാണെന്നുള്ളത് കണ്ടെത്താൻ പറ്റും. ഇപ്പോൾ ഈ ഒരു കണക്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്തപ്പോൾ ഈ ഒരു കണക്ഷൻ ഒരുപാട് ഭാഗത്തേക്ക് എന്ത് ചെയ്യുന്നുണ്ട്, കണക്ഷൻസ് പാസ് ചെയ്യുന്നതായിട്ട് വരച്ച് വെച്ച് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനാണ് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഇതാണ് ബിറ്റ് മാപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇനി അടുത്തൊരു ഓപ്ഷനാണ് നമുക്കിതിൽ മൾട്ടി ലെയേർഡ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഇതിൽ ഒരുപാട് മോഡൽസ് ഒന്നും ഇല്ല. നമുക്ക് ആസ്യൂസിൻ്റെ ആകെ 2 മോഡൽ, ഹുവാവി ആണെങ്കിൽ കുറച്ച് കൂടുതൽ മോഡൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഐഫോൺ ആണെങ്കിൽ നമുക്കിതിൽ ഐഫോൺ 12, അതുപോലെ തന്നെ 13 Pro, 14 Pro എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഇനി OnePlusലാണെങ്കിൽ നമുക്ക് ആകെ ഒരു 4 മോഡൽസേ ഉള്ളൂ. ഓപ്പോയിലാണെങ്കിലും കുറച്ച് കൂടുതൽ മോഡൽസ് കാണിക്കുന്നുണ്ട്. ഇനി വിവോ ആണെങ്കിൽ ഓക്കെ കുറച്ച് അത്യാവശ്യം മോഡൽസ് ഉണ്ട്. അതുപോലെ തന്നെ MIയിലാണെങ്കിലും കുറച്ച് കൂടുതൽ മോഡൽസൊക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഈ മൾട്ടി ലെയർ എന്ന് പറയുമ്പോൾ, ഇപ്പോൾ പലരും കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ റീൽസിലോ അല്ലെങ്കിൽ യൂട്യൂബിലോ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഈ ഐഫോണൊക്കെ ആണെങ്കിൽ അതിൻ്റെ സ്ക്രൂ ഹോൾ റിപ്പയറിങ് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ സ്ക്രൂ ഹോൾസിലൊക്കെ എന്തെങ്കിലും ഡാമേജ് വന്നു കഴിഞ്ഞാൽ എങ്ങനെ റിപ്പയർ ചെയ്യുക, അതായത് നമുക്കൊരു മദർ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലെയറല്ല, ഒരുപാട് ലെയറുകൾ കൂട്ടിച്ചേർത്ത് നിർമ്മിക്കുന്നതാണ് ഒരു മദർ ബോർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ മദർ ബോർഡിൽ ഓരോ ലെയറുകൾ, ഇപ്പോൾ ഒരു മദർ ബോർഡ് എന്തെങ്കിലും കുറച്ച് ഭാഗങ്ങൾ കട്ടായി വരിക, മുറിഞ്ഞ് വരിക, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ആ ഓരോ ലെയറുകളിലൂടെയുള്ള കണക്ഷൻസ് എങ്ങനെ പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് നമുക്കത് മൈക്രോ സോൾഡർ ചെയ്ത് റെഡിയാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്കിപ്പോൾ ഒരു ഐഫോണിൻ്റെ ഒരു മോഡൽ എടുക്കാം. ഐഫോണിൻ്റെ ഇപ്പോൾ ഒരു 6 വേണമെങ്കിൽ എടുക്കാം. നമ്മൾ ജസ്റ്റ് ഒരു സ്ക്രൂ ഹോൾ റിപ്പയർ ചെയ്യുന്നത് അതാകുമ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ഓർമ്മയിൽ വരും, ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടുണ്ടാകും. അപ്പോൾ ഐഫോൺ 6 ഇവിടെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ ഐഫോൺ 6 ഞാൻ ജസ്റ്റ് ഓപ്പൺ ആക്കുമ്പോൾ നമുക്ക് നമ്മൾ ബിറ്റ് മാപ്പിൽ കണ്ട പോലെ ഇതുപോലെ ഒരു സംഭവമാണ് നമുക്ക് എന്ത് ചെയ്യുന്നത് ഇവിടെ ഓപ്പൺ ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കണക്ഷൻ എവിടേക്കാണ് പോകുന്നതെന്നും നമുക്ക് എന്ത് ചെയ്യാം ഇങ്ങനെ മനസ്സിലാക്കാൻ പറ്റും ബിറ്റ് മാപ്പിൽ. അതേപോലെ തന്നെ അപ്പോൾ ഇവിടെ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാം. അതായത് ഈ ഒരു ഐഫോണിൻ്റെ ഈ ഒരു 6ൻ്റെ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടൽ 8 ലെയറുകളാണ് വരുന്നത്. അപ്പോൾ ഈ ഓരോ ലെയറിലെയും കണക്ഷൻസ് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുക. അപ്പോൾ ഈ ഒരു ഭാഗം നമുക്കൊന്ന് ഓപ്പൺ ആക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സംഭവം, അതുപോലെ തന്നെ ഇവിടെ ഒരു സംഭവം കാണാം. ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഐഫോൺ 6ൻ്റെ മദർ ബോർഡിലെ സ്ക്രൂ ഹോൾ അല്ലെങ്കിൽ സ്ക്രൂ ഫിക്സ് ചെയ്യുന്ന ഒരു ഭാഗമാണ്. ഓക്കെ, അപ്പോൾ ചില ആളുകളൊക്കെ ഐഫോൺ ആദ്യമായിട്ട് കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇവിടെ നീളം കൂടിയ സ്ക്രൂ ഇതിലൂടെ ഇട്ട് കഴിഞ്ഞാൽ അടിയിലേക്ക് മദർ ബോർഡിലേക്ക് അത് കയറുകയും ഈ ഒരു ഭാഗം ഡാമേജ് ആയിട്ട് ഡിസ്പ്ലേ വർക്ക് ചെയ്യാത്ത പ്രശ്നം അല്ലെങ്കിൽ ഫോൺ ഡെഡ് ആവാത്തരം ഇഷ്യൂസൊക്കെ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പലരും റെഡി ആക്കാറുണ്ട്. ഈ ഒരു ഭാഗം സ്ക്രാച്ച് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലെ കണക്ഷൻസ് പോകുന്നത് മനസ്സിലാക്കിയിട്ട് അത് ജമ്പർ ചെയ്ത് ശരിയാക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ ആ കണക്ഷൻസ് പോകുന്നത് എങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത് എന്നുള്ളതാണ് അല്ലെങ്കിൽ ആ കണക്ഷൻ പോകുന്നത് മനസ്സിലാക്കാനാണ് നമുക്ക് ഈ ഒരു മൾട്ടി ലെയർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഞാനങ്ങ് ക്ലോസ് ചെയ്യാണ്.
അത് ക്ലോസ് ചെയ്തു. ഇനി ഇതിലുള്ള ഫസ്റ്റ് ലെയർ, അതായത് ഫസ്റ്റ് ലെയറിൽ എന്തൊക്കെയാണ് വരുന്നത് നമുക്ക് നോക്കാം. ഫസ്റ്റ് ലെയറിൽ ക്ലിക്ക് ചെയ്തപ്പോൾ ഈ ഒരു ഐഫോൺ 6ൻ്റെ മദർ ബോർഡിൽ ആദ്യത്തെ ലെയറിലൂടെ എങ്ങനെയൊക്കെയാണ് ഓരോ കണക്ഷൻസ് പാസ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ഒരു സ്ക്രൂ ഹോളിൻ്റെ ഈ ഒരു ഭാഗം സൂം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും കുറച്ച് കണക്ഷൻസ് ഇതിലൂടെ ഇതിൽ എങ്ങനെയാണോ വരച്ച് വെച്ചിട്ടുള്ള ഇതേപോലെ തന്നെ ആയിരിക്കും എന്ത് കണക്ഷൻസ് പാസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിപ്പോൾ ഏറ്റവും ടോപ്പിലെ ലെയർ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഒരു ലെയറിൽ നമുക്ക് എന്ത് ചെയ്യും ഇതുപോലെ കണക്ഷൻസ് പാസ് ചെയ്യുന്നത് കാണാം. അപ്പോൾ ഈ ഒരു കണക്ഷൻസാണ് ഇതിലൂടെ സ്ക്രൂ നമ്മൾ നീളം കൂടിയ സ്ക്രൂസൊക്കെ ഇടുമ്പോൾ എന്ത് ചെയ്യുന്നത് അത് ബ്രേക്ക് ആവുന്നത്. അപ്പോൾ ഇത്തരം കണക്ഷൻസാണ് ഇവിടുന്ന് നമ്മൾ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോട് കൂടിയിട്ട് ഈ തലക്കന്ന് ഈ തലക്കലോട്ട് അങ്ങനെ ജമ്പർ ചെയ്തിട്ട് ആ ഫോൺ ശരിയാക്കുന്നത് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ലെയറിൽ ഇത്രയാണ്. സെക്കൻഡ് ലെയർ ഓപ്പൺ ആക്കുമ്പോൾ ഒന്നുകൂടെ അതിലൂടെ കണക്ഷൻസ് പോകുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ വളരെ ഡീപ്പായിട്ടൊക്കെ സ്ക്രൂസൊക്കെ കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ലെയർ വരെ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും, റെഡിയാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ മൂന്നാമത്തെ ലെയറിലാണെങ്കിൽ ഒന്നുകൂടെ കണക്ഷൻസ് ഇവിടെ കൂടുതൽ വന്നു. ഓക്കെ, ഇനി നാലാമത്തെ ലെയറിൽ നമ്മൾ നോക്കുമ്പോൾ അതിലൂടെ വീണ്ടും ഒരുപാട് കണക്ഷൻസ് പാസ്സായി. 5 ക്ലിക്ക് ചെയ്തു, 6, 7, 8. അപ്പോൾ ഒരുപാട് എല്ലാ ലെയറുകളിലും ക്ലിക്ക് ചെയ്തപ്പോൾ ആ ഒരു ബോർഡിൽ എങ്ങനെയാണ് ആ ഒരു ഐഫോൺ 6ൻ്റെ മദർ ബോർഡിൽ അതിനുള്ളിലുള്ള ഓരോ ട്രാക്കുകളും പാസ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളത്. ഓരോ കണക്ഷൻസിലേക്കും വേണ്ടത് അതെങ്ങനെയാണ് വരുന്നത് എന്നുള്ളതൊക്കെ വളരെ വൃത്തി. അപ്പോൾ ഇത്രയും ലെയറുകൾ അല്ലെങ്കിൽ ഇത്രയും ട്രാക്കുകൾ നമ്മുടെ ഒരു മദർ ബോർഡിനുള്ളിലൂടെ എന്ത് ചെയ്യുന്നുണ്ട്, പാസ് ചെയ്യുന്നുണ്ട്. നമുക്ക് കണ്ടാൽ തന്നെ അല്ലേ ഒരു ചിലന്തി വല പോലെ എല്ലാ ഭാഗത്തേക്കും വളരെ കൃത്യമായിട്ട് അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു മൾട്ടി ലെയർ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് മദർ ബോർഡ് എന്തെങ്കിലും പൊട്ടുക മുറിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മൈക്രോസ്കോപ്പിൻ്റെ സഹായത്തോടെ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം അത് ശരിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഭാഗം ഈ ഒരു ടൂളിൽ നമുക്ക് അവൈലബിൾ ആണ്. ഓക്കെ, അതേപോലെ തന്നെ വേറെ ഇനി ഇതിൽ നമുക്ക് നോക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എത്രത്തോളം മോഡൽസ് ഇതിൽ അവൈലബിൾ ആണെന്നുള്ളതാണ്. നമുക്കിതിൽ ഓൾഡ് മോഡൽസിനേക്കാൾ കൂടുതൽ ന്യൂ മോഡൽസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഐഫോണിൻ്റെ ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഐഫോണിൻ്റെ ഇപ്പോൾ നമുക്ക് ഹാർഡ്വെയർ സൊല്യൂഷൻ അല്ലെങ്കിൽ സ്മാർട്ട് ഫോൺ ഗൈഡ് ലൈൻസ് എന്ന് പറയുന്ന ഭാഗം ഓപ്പൺ ആക്കി വളരെ കുറച്ച് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ വേണ്ടവർ എന്ത് ചെയ്യുക, ഇതിൻ്റെ ലിങ്കിൽ കയറി ഡൗൺലോഡ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആക്ടിവേഷൻ ചെയ്ത് തരുകയും ചെയ്യും. വളരെ കുറഞ്ഞ പ്രൈസ് ഇതിന് വരുന്നുള്ളൂ. മറ്റുള്ള സ്കീമാറ്റിക്സ് ടൂൾ പോലെ വലിയൊരു എമൗണ്ട് ഇതിന് വരുന്നില്ല. ഓക്കെ, അപ്പോൾ ഏതായാലും നല്ലൊരു ടൂൾ തന്നെയാണ്. അപ്പോൾ ഇനിയും ഫ്യൂച്ചറിൽ ഇതിൽ ഒരുപാട് അപ്ഡേറ്റുകൾ വരും നമ്മൾ പ്രതീക്ഷിക്കുക. മറ്റുള്ള ടൂളുകളുടെ അത്ര തന്നെ അപ്ഡേറ്റുകളൊന്നും ഇതിലില്ലെങ്കിലും ഇതിൽ ഈ ഒരു മൾട്ടി ലെയർ ഓപ്ഷൻ ആണെങ്കിലും മറ്റുള്ളതൊക്കെ ആണെങ്കിലും അതുപോലെ തന്നെ ഇതിൻ്റെ ക്ലാരിറ്റി, സ്പീഡ് തുടങ്ങിയവ നോക്കുകയാണെങ്കിൽ നല്ല ബെറ്റർ ആയിട്ട് തന്നെ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൽ മോഡൽസിൻ്റെ എണ്ണം ഫ്യൂച്ചറിൽ കൂടുമെന്ന് നമുക്ക് എന്ത് ചെയ്യാം പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.